ഹലോ ഓൾ, വെൽക്കം ബാക്ക് ടു അനദർ വ്ളോഗ് ഓഫ് ആർട്ട് ഓൺ. അപ്പോൾ നമ്മുടെ പ്രോജക്റ്റ് ഒപ്റ്റ് കണ്ടില്ലേ, കട്ടകളെല്ലാം വെച്ച് ബാക്ക് ടയർ പൊക്കി വെച്ചിട്ടാണുള്ളത്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ചെയിൻ നമ്മൾ മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ചെയിൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ചെയിൻ വണ്ടിയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ജസ്റ്റ് ഇൻ 7 seconds. ഓക്കെ, അപ്പോൾ മാറ്റാനായിട്ട് നമ്മൾ 2 ചെയിൻ വാങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും 2 വണ്ടിയുടേതാണ്. അതായത് ഒന്നെന്ന് പറയുന്നത് സുസുക്കി സമുറായിൻ്റെതും ഒന്നെന്ന് പറയുന്നത് യൂണിക്കോണിൻ്റെതുമാണ്. ഇത് വാങ്ങാൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ വണ്ടി കസ്റ്റം ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഫ്രണ്ടിൽ എഞ്ചിൻ വരുമ്പോൾ നമുക്ക് മാക്സ് 100ൻ്റെ എഞ്ചിനും ബാക്കിൽ വരുമ്പം യൂണിക്കോണിൻ്റെ ഹബ്ബുമാണ് വരുന്നത്. അപ്പോൾ സ്പ്രോക്കറ്റുകൾ നമുക്ക് ഇൻ്റർചേഞ്ച് ചെയ്ത് ഇടാൻ പറ്റില്ല. അതിൻ്റേതായിട്ടുള്ള സ്പ്രോക്കറ്റുകൾ തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ മാക്സ് 100ൻ്റെ ചെയിനാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് സ്പ്രോക്കറ്റ് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ റിയർ സ്പ്രോക്കറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ചെയിനും ലെങ്ത് കുറവാണ്. അതുപോലെ തന്നെ നമ്മൾ യൂണിക്കോണിൻ്റെ ചെയിനിലേക്ക് വരുമ്പോൾ നമുക്ക് റിയർ സ്പ്രോക്കറ്റ് നമുക്ക് യൂണിക്കോണിൻ്റെ യൂസ് ചെയ്യാം, എന്നാൽ ഫ്രണ്ട് സ്പ്രോക്കറ്റ് നമുക്ക് യൂണിക്കോണിൻ്റെ യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെയിൻ്റെ ലെങ്തും കുറച്ച് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 2 ചെയിൻ വാങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് വണ്ടിയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ചെയിൻ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആ ചെയിൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്ക് വീല് റിമൂവ് ചെയ്തെടുക്കാം. ഞാൻ ഓൾറെഡി ലൂസാക്കി വെച്ചതാണ്, അതുകൊണ്ടാണ് കഴിഞ്ഞ് വരുന്നത്. ഓക്കെ, അപ്പോൾ പെട്ടെന്നുള്ള ആവശ്യത്തിൽ ഞാൻ ആക്സിലിൽ തട്ടി ഊരാൻ നോക്കി. പക്ഷേ നമ്മളൊരു കാര്യം മറന്നുപോയി. നമ്മൾ ഈ ഒരു ബ്രേക്ക് റോഡും അതുപോലെ തന്നെ ഈ ഒരു ബ്രേക്കിൻ്റെ സ്റ്റേയും നമ്മൾ റിമൂവ് ആക്കാൻ മറന്നുപോയി. ആദ്യം ഇത് വേണം റിമൂവ് ആക്കാൻ, എങ്കിൽ മാത്രമേ നമുക്ക് ടയർ റിമൂവ് ആക്കാൻ പറ്റൂ. ഓക്കെ, അത് ഞാൻ പെട്ടെന്ന് കുറച്ച് തട്ടി ഇറക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ എന്നാലും നമുക്കിത് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രേക്കിൻ്റെ റോഡും അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ സ്റ്റേയും നമ്മളിപ്പോൾ റിമൂവ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടയർ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ ചെയിൻ സ്പ്രോക്കറ്റ് കൂടി റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആ ചെയിൻ സ്പ്രോക്കറ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രോക്കറ്റ് റിമൂവ് ചെയ്യാനായിട്ട് ഈ ഒരു ഹബ്ബിൽ തന്നെ വെക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് എളുപ്പത്തിൽ ഊരിയെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഹോൾഡ് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഹബ്ബിൽ വെച്ച് തന്നെ ഇത് റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അത് പഴയ സ്പ്രോക്കറ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ സ്പ്രോക്കറ്റ് ഇതിലേക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിലെ സ്പ്രോക്കറ്റ് നമുക്ക് ആവശ്യമില്ല. ആർക്കെങ്കിലും യൂണിക്കോണിൻ്റെ ഫ്രണ്ട് സ്പ്രോക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ റിയർ സ്പ്രോക്കറ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് 42 ടീത്തുള്ള സ്പ്രോക്കറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ മാക്സിമം കിട്ടാവുന്നതിൽ വലിയ സ്പ്രോക്കറ്റ് നോക്കിയാണ് എടുത്തത്. അപ്പോൾ 43 ടീത്താണ് ഇപ്പം ഇത് വരുന്നത്. ഓക്കെ, അപ്പം തന്നെ നമുക്കിത് വണ്ടിയിലേക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ടൈറ്റ് ചെയ്യാം. അപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇത് എപ്പോഴും നമ്മളൊരു ക്രിസ് ക്രോസ് പാറ്റേണിൽ മാത്രമേ ടൈറ്റ് ചെയ്യാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ടയർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു ചെയിൻ്റെ ഈ ഒരു സ്ലൈഡർ കൂടി നമുക്ക് റിമൂവ് ചെയ്യാം. കാരണം ഇത് ഇതിൻ്റെ ഇവിടുത്തെ ക്ലിപ്പെല്ലാം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ എന്തായാലും അത് വെക്കാം. അപ്പോൾ നമ്മളിവിടെ വരട്ടയൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് എന്തായാലും പൊട്ടിച്ച് കളഞ്ഞ ശേഷം പുതിയ ചെയിൻ സ്ലൈഡർ വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ചെയിൻ സ്ലൈഡർ. ഇത് നല്ല ഓൾഡ് സ്റ്റോക്കാണ്. പഴയ റേറ്റ് എന്ന് പറയുന്നത് 92 രൂപയാണ് പഴയതിൽ MRP ആയിട്ട് കൊടുത്തിട്ടുള്ളത്. എങ്കിൽ നമുക്കിതൊരു 80 രൂപ റേഞ്ചിൽ നമുക്കിത് ഷോപ്പിൽ നിന്ന് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പതുക്കെ അതിനുള്ളിലൂടെ ഇറക്കി കൊടുക്കുക. ശേഷം നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു പിന്ന് കാണാം, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം ഇതിലേക്ക് പതുക്കെ ഇറക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വെച്ച ശേഷം ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കണം, എങ്കിലേ അത് കയറുള്ളൂ. അല്ലെങ്കിൽ നല്ല പാടാണ് കയറാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ലെഫ്റ്റ് സൈഡ് കേസ് റിമൂവ് ചെയ്യണം. അപ്പോൾ കേസ് റിമൂവ് ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഗിയറിൻ്റെ ലിവർ അഴിച്ചെടുക്കണം. ഗിയറിൻ്റെ ലിവർ അഴിക്കാൻ 8ൻ്റെ ബോൾട്ടാണ് വരുന്നത്. അത് ഫുള്ള് നമ്മൾ റിമൂവ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ഗിയർ ലിവർ പുറത്തെടുക്കാൻ സാധിക്കുള്ളൂ. അതുതന്നെ ഈ ഒരു ഗിയർ ലിവർ എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്ത് ഹാഫ് ആക്കിയതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ലെഫ്റ്റ് സൈഡ് കേസ് റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, അതൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയിൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്ക് ഇത്രയും മാത്രമേ നമുക്ക് ചെയിൻ ആവശ്യമുള്ളൂ. കാരണം യൂണിക്കോണിൻ്റെ ചെയിൻ എന്ന് പറയുന്നത് അത്യാവശ്യം ലെങ്ത് ഉള്ള ചെയിനാണ് വരുന്നത്. എങ്കിൽ പോലും നമുക്ക് ഇത്രയും ആവശ്യമായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ആ സമുറായുടെ ചെയിനിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് നേരെ വണ്ടിയിലേക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ ചെയിൻ വണ്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാത്തതിന് കാരണം എന്ന് പറയുന്നത് മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോ ചെയിൻ്റെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പം ചെയിൻ്റെ സൈഡിൽ നിന്ന് പെർഫെക്റ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ മുമ്പൊരു പ്രശ്നം എന്ന് പറയുന്നത് അൺഈവൻ ആയിട്ടുള്ള ഒരു പ്ലേ ആയിരുന്നു. അതായത് ഒരു ഹാഫ് റൊട്ടേഷനിൽ ഓവറായിട്ട് ടൈറ്റ് ആവുകയും ഒരു ഹാഫ് റൊട്ടേഷനിൽ കറക്റ്റ് പ്ലേ കാണിക്കുകയും അങ്ങനെ ഒരു പ്രശ്നമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അത് ഈ ചെയിൻ ഡാമേജ് ആകുന്നത് കൊണ്ടായിരിക്കും ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കേസിൽ വരുമ്പോൾ ഫ്രണ്ട് നമ്മൾ മാക്സ് 100ൻ്റെ എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സുസുക്കി സീരീസിൻ്റെ
ഏതെങ്കിലും സ്പ്രോക്കറ്റ് ഫ്രണ്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റിയർ സൈഡ് വരുമ്പോൾ നമ്മൾ യൂണിക്കോണിൻ്റെ ഹബ്ബാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂണിക്കോണിൻ്റെ സ്പ്രോക്കറ്റ് നമുക്ക് റിയർ സൈഡ് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് 2 ചെയിൻ വാങ്ങേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് യൂണിക്കോണിൻ്റെതും വാങ്ങണം, അതുപോലെ തന്നെ മാക്സ് സെൻട്രോ സമ്മറായോ ഏതാണെന്ന് വെച്ചാൽ അതും വാങ്ങണം. ഓക്കെ, അങ്ങനെ ഒരു പ്രശ്നം നമുക്കുണ്ട്. അത് മാത്രമല്ല നമുക്ക് ചെയിൻ്റെ ലെങ്ത്തും മാച്ചിങ് അല്ല. കാരണം യൂണിക്കോണിൻ്റെ അത്യാവശ്യം ലെങ്ത് ഉള്ള ചെയിനാണ് യൂണിക്കോണിന് വരുന്നത്. എന്നിട്ട് പോലും നമുക്ക് കറക്റ്റ് ലെങ്ത് കിട്ടിയില്ല. നമ്മൾ കുറച്ച് സമ്മറായിൻ്റെ തന്നെ ചെയിനും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഇതിന്ന് മാനേജ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സമ്മറായിൻ്റെ ചെയിൻ യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നോർമലി അത് ഓക്കെയാണ്, പക്ഷേ ഇതാ ഇവിടെ കണ്ടില്ലേ, അപ്പോൾ ഇത് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു 3 പീസാണ് നമ്മൾ ഈ സമ്മറായിൻ്റെ ചെയിനിൽ നിന്ന് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു പോർഷനിലേക്ക് എത്തുമ്പം ചെറിയൊരു സൗണ്ട് വ്യത്യാസം കാണാം, കണ്ടില്ലേ, ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മൾ ഓട്ടത്തിൽ അത് കുഴപ്പമൊന്നുമില്ല, കാരണം ഫുള്ള് റൊട്ടേറ്റ് ആയി പോകുമ്പോൾ അത് വലിയ പ്രശ്നം വരുന്നില്ല. കാരണം എന്ന് പറയുന്നത് യൂണിക്കോണിൻ്റെതും അതുപോലെ തന്നെ സമ്മറായിൻ്റെയും ചെയിന് സെയിം അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ അത് വലിയ രീതിയിൽ അത് വ്യത്യാസങ്ങളൊന്നും നമുക്ക് കാണിക്കില്ല. എങ്കിലും നമ്മളത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയ രീതിയിലെ വ്യത്യാസം അതിൽ കാണാനുണ്ട്. അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമുക്കൊന്നെങ്കിൽ 2 യൂണിക്കോണിൻ്റെ ചെയിൻ വാങ്ങണം, അത് ഒരുപാട് എക്സ്പെൻസ് ആവും. അതുപോലെ തന്നെ നമുക്ക് ഒരു ഫ്രണ്ട് സ്പ്രോക്കറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫ്രണ്ട് സ്പ്രോക്കറ്റ് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ മാക്സ് സെൻറ്ററിൻ്റെ സമ്മറായിൻ്റെ അങ്ങനത്തെ ഏതെങ്കിലും സുസുക്കി സീരീസിൻ്റെ തന്നെ വാങ്ങേണ്ടി വരും. അപ്പോൾ അത് ഒരുപാട് എക്സ്പെൻസിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ടാണ് നമ്മളിപ്പം സമ്മറായിൻ്റെ തന്നെ കുറച്ച് ചെയിൻ കൂടി ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഷോ സം സൂപ്പർ സപ്പോർട്ട് ഇൻ ദ ഫോം ഓഫ് ലൈക്സ്, കമൻറ്റ്സ് ആൻഡ് സബ്സ്ക്രൈബ്സ്. താങ്ക്സ് ഫോർ വാച്ചിങ്.